ആകെ ഒരാഴ്ച സമയം പറഞ്ഞതാണ് ഡോക്ടറെ, ഇനി മുമ്പോട്ടില്ല എന്ന് പറഞ്ഞാണ്. പക്ഷെ ഒരു രണ്ടര വർഷം അതുവരെ ഞാൻ എൻ്റെ അമ്മയെ കണ്ടതിനേക്കാൾ നല്ല സ്ട്രോങ് ആയിട്ട് എനർജറ്റിക് ആയിട്ട് അമ്മയെ ഒരു രണ്ടര വർഷം എനിക്ക് കൊണ്ട് നടക്കാൻ പറ്റി. അത് പല സ്ഥലത്ത് എന്നോട് ബൈക്കിലൊന്നും കയറില്ലായിരുന്നു കേട്ടോ അമ്മ. പക്ഷെ ഇന്ന് ഫോർ അവറിന്റെ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് ഈ ഇത് മാത്രമല്ല, ജെല്ല് മാത്രമല്ല, പല പ്രൊഡക്ട്സ്. എന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പം ഞാനിതിൽ വരുന്നത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടിട്ടല്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു പ്രോഡക്റ്റ് ആവശ്യം വന്നു. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അമ്മ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം. അതായത് നമുക്കൊരു കോളേജിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഉള്ളതിനേക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നതും എല്ലാം ഷെയർ ചെയ്തിരുന്നതും അമ്മയാണ്. ഒരു ദിവസം പെട്ടെന്നൊരു എന്താ പറയുക, ചെറിയൊരു വയറുവേദനയൊക്കെ വന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ ക്യാൻസറാണ്. അതായത് ഓടിച്ചാടി നടക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം ക്യാൻസറാണെന്ന് പറയുന്നത് അതൊരു തേർഡ് സ്റ്റേജിന് മേലെയാണെന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ അതായത് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മരിച്ചു പോകുന്നതാണ് അപ്പം കേൾക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ സർജറി വേണമെന്ന് പറഞ്ഞു. അങ്ങനൊരു വലിയ രീതിയിൽ സർജറി, അതിൻ്റെ കുറേ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പോയി. അതിൻ്റെ കൂടെ തന്നെ ഷുഗർ വന്നു. അപ്പോൾ ക്യാൻസറും ഷുഗറും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഷുഗർ എങ്ങനെയെങ്കിലും കുറയ്ക്കണം. അത് നാച്ചുറലായിട്ട് തന്നെ കുറയ്ക്കണം, കാരണം ക്യാൻസറിനുള്ള ഒരുപാട് മെഡിസിൻ എടുക്കുന്നു. അപ്പോൾ ഒരുപാട് വീക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പം എൻ്റെ അടുത്ത് അനിയത്തിൻ്റെ അടുത്തും പറഞ്ഞു ഹോപ്പൊന്നുമില്ല, ഈ സർജറിയോടെ ചിലപ്പോൾ അമ്മ മിസ്സാവുന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ സ്ട്രോങ് ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ടൈം സർജറി കഴിഞ്ഞ് ഓക്കെയാണ്, അമ്മ വലിയ കുഴപ്പമില്ല. പക്ഷേ പറഞ്ഞു ഇനി എഴുന്നേക്കില്ല, തളർന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അമ്മ അമ്മയ്ക്ക് അപ്പനില്ല ചെറുപ്പം മുതൽ. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ച് തുടങ്ങിയ സമയത്താണ് അമ്മ പെട്ടെന്ന് ഇങ്ങനെ കൈവിട്ട് പോകുന്നൊരു തോന്നൽ വരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഷുഗർ കുറയാൻ വേണ്ടി മാത്രം എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ പോയിരുന്നു. നമുക്ക് കർണാടകയിലെ ഷിമോഗ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ക്യാൻസറിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സ്ഥലം. അവിടെ ഒരു ദിവസം ഒരു 6000 പേരെങ്കിലും ക്യൂ നിന്നിട്ടാണ് മരുന്ന് വാങ്ങുന്നത്. അതായത് 24 hours വെയിലാണെങ്കിലും മഴയാണെങ്കിലും അവിടെ ക്യൂ നിൽക്കണം, എന്നിട്ട് ആണ് നമുക്ക് അവിടെ നിന്ന് മെഡിസിൻ കിട്ടുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പോയിട്ട് കുറേ പ്രാവശ്യം പോയി ക്യൂ നിന്ന് അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ഞാൻ ഒരു സ്ഥലത്ത് പഠിപ്പിക്കാൻ പറഞ്ഞ ടീച്ചറാണ്, അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അങ്ങനെ പല മെഡിസിനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഷുഗറിനുള്ള മരുന്നിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്ക് ശ്രീക്രോയുടെ നമ്പർ തന്നു. അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് ഒരു വർക്കും വേണം, അത്യാവശ്യമാണ്. കാരണം എനിക്ക് കിട്ടുന്ന ശമ്പളം ഒന്നും തന്നെ തികയുന്നില്ല. അപ്പം ഞാൻ ആ സമയത്ത് കോൺടാക്ട് ചെയ്തു. അങ്ങനെ എറണാകുളത്ത് വന്നു, സിറക്കോയെ കണ്ടു, ജോണി ചേട്ടനെയൊക്കെ കണ്ടു, അവർ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ വില കൂടുതലാണ് നമുക്ക് സ്വാഭാവികമായിട്ടും. അങ്ങനെ ഞാൻ വാങ്ങിച്ചു, യൂസ് ചെയ്തു. ഒരു ബോട്ടിൽ വാങ്ങിച്ച് യൂസ് ചെയ്തു, ഒരു മാറ്റവും 2, 3, 4, 5, 6. അപ്പോൾ ഷുഗർ കുറയുന്നുണ്ടോ എന്ന് മാത്രം നോക്കുന്നത്. പക്ഷേ അതിന് മാറ്റമില്ല. പക്ഷേ അമ്മ ICU-യിലായിരുന്നു, ശ്വാസമുട്ടായിട്ട്. അതായത് ഒരുപാട് ബ്രീത്ത് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നോക്കുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം മാറി. അതുകൂടാതെ തന്നെ അമ്മയുടെ സ്കിന്ന് ഈ പറഞ്ഞ റേഡിയേഷൻ കാരണം പല കാരണങ്ങളും ഡ്രൈ ആവുമല്ലോ. പക്ഷേ എൻ്റെ അനിയത്തിനേക്കാൾ സ്മൂത്തായി. അതും ഞാൻ എപ്പോഴും ചോദിക്കും, അമ്മ ഇത് എന്താ പറ്റിയത്, ഇത്രയും ഗ്ലാമറായി വരുന്നത് എങ്ങനെ എപ്പോഴും. അങ്ങനത്തെ ലെവലിലേക്ക് മാറി മാറി വന്നു. പക്ഷെ അമ്മ ഇപ്പം എൻ്റെ കൂടെ ഇല്ല. അമ്മ കുറച്ച് നാൾ മുമ്പ് മരിച്ചു. അത് വേറെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടാണ്. ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് നമ്മുടെ കുതിരാൻ ബ്ലോക്കിൻ്റെ കാര്യം അവർക്കറിയില്ല, അവിടെ പെട്ടുപോയി. ഹോസ്പിറ്റലിൽ എത്താൻ പറ്റാതെയായി. അങ്ങനെ അടുത്തൊരു സ്റ്റേജിലേക്കൊക്കെ എത്തി അങ്ങനെ മരിച്ചാണ്. പക്ഷേ ആകെ ഒരാഴ്ച സമയം പറഞ്ഞതാണ് ഡോക്ടറെ, ഇനി മുമ്പോട്ടില്ല എന്ന് പറഞ്ഞാണ്. പക്ഷേ ഒരു 2.5 വർഷം അതുവരെ ഞാൻ എൻ്റെ അമ്മയെ കണ്ടതിനേക്കാൾ നല്ല സ്ട്രോങ് ആയിട്ട് എനർജറ്റിക് ആയിട്ട് അമ്മയെ ഒരു 2.5 വർഷം എനിക്ക് കൊണ്ട് നടക്കാൻ പറ്റി. അത് പല സ്ഥലത്ത് എന്നോട് ബൈക്കിലൊന്നും കയറില്ലായിരുന്നു അമ്മ. പക്ഷെ ഇന്ന് 4 hour പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് ഈ ഇത് മാത്രമല്ല, ജെല്ല് മാത്രമല്ല, പല പ്രൊഡക്ട്സ്. Thank you.